ഹായ് ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മളിപ്പോൾ ഇന്നൊരു ഡ്രസ്സ് വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊരു ചിക്കൻകാരി ഒഫീഷ്യൽ എന്നൊരു പേജിൽ നിന്നാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ ആ ഡ്രസ്സ്. ചുരിദാറാണ്, ചിക്കൻകാരി വർക്കാണ്, പർപ്പിൾ കളറാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട്. ഞാൻ ഒരുപാട് നാളായിട്ട് ഇത് വാങ്ങിക്കാൻ വേണ്ടി നടക്കുന്നു. ഇതുപോലത്തെ പല ടൈപ്പിലുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും നമുക്ക് ഇങ്ങനെ ഇന്നർ കിട്ടാത്ത രീതിയിലുള്ളതായിരുന്നു ഞാൻ നോക്കിയതൊക്കെ. പക്ഷേ ഇതിൻ്റെ ഒപ്പം ഇന്നറും ഉണ്ടെന്നത്. ഇതിൻ്റെയൊക്കെ ഷോളുമേ ഒക്കെ നല്ല മിറർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ടോപ്പാണ് ഇത്. ഫുൾ വർക്കാണ്, ഫുൾ ചിക്കൻകാരി വർക്കാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ മിറർ വർക്കാണ് വച്ചേക്കുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ ഇന്നർ എന്ന് പറയുന്നത്. നമ്മൾ തയ്ക്കില്ലേ, കോട്ടനാണത്. മറ്റേ ബെറ്റിക്കോട്ട് തയ്ക്കില്ലായിരുന്നു, ആ ഒരു രീതിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് നോക്കിയപ്പോൾ ഞാൻ മീഡിയം സൈസാണ് പറഞ്ഞത്, പക്ഷേ എനിക്ക് ലൂസായിരുന്നു. എന്നാലും അത് ഷേപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല സെറ്റായിട്ട് ഇടാൻ പറ്റും. അതിൻ്റെ ഡ്രസ്സ് കാര്യങ്ങൾ നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ പാൻറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം നിറച്ചും വർക്കും കാര്യങ്ങളൊക്കെ ആണ്. അതിൻ്റെ കഴുത്തിലൊക്കെ നിറച്ചും മിറർ വർക്കാണ്. ഷോളിൻ്റെ തലയിലോട്ട് ഷോൾ ഇടുന്ന ഭാഗത്തൊന്നും വർക്കില്ല, സൈഡിലൊക്കെ ആയിട്ടാണ് വർക്കുള്ളത്. പക്ഷെ നല്ല രസമാണ്. അതിൻ്റെ തുണിയൊക്കെ ഭയങ്കര ഒറ്റ പിടുത്തേ ഉള്ളൂ. അതിൻ്റെ കയ്യിലൊക്കെ കണ്ടു നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും അതിലൊന്ന് കയറിയിട്ട് വാങ്ങിക്കാം. പിന്നെ അത്രയ്ക്കുള്ളൂ. ബായ്.